രണ്ട് ചെറിയ പാവക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, വെളുത്ത പാവക്കയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം ഈ രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തീരെ കനം കുറച്ച് അരിയരുത്, ഈ ഒരു കട്ടിക്ക് വേണം അരിയാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു 5 പച്ചമുളകും വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളക് നമുക്ക് നെടുകെ കീറിയിടണം, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി ഇതുണ്ടാക്കുന്നതിനായിട്ട് ഞാനിതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 വറ്റൽമുളക് ഇതുപോലെ രണ്ടായി മുറിച്ചിട്ട് കൊടുക്കാം. പച്ചമുളക് നീളത്തിൽ കീറിയിട്ടുണ്ട്, ഇഞ്ചിയും നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പാവയ്ക്ക ഇട്ട് കൊടുത്ത ശേഷം ഈ എണ്ണയിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴക്കിയെടുക്കാം. കൂടുതൽ എണ്ണ ഒഴിക്കണം എന്നുള്ളവർക്ക് ഒഴിക്കാം. നമുക്ക് ഈ പാവയ്ക്ക ഇതിൻ്റെ അകത്ത് കിടന്നിട്ട് ഒന്ന് മുരിയിച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. ഇവിടെ നല്ലതുപോലെ ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഒരു തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കുക. അങ്ങനെ പാവയ്ക്ക നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം. ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. മഞ്ഞൾപ്പൊടി ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എണ്ണ ഒരു സ്വല്പം കുറവാണെന്ന് തോന്നിയുകൊണ്ട് ഞാൻ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പാവയ്ക്ക ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 15 മിനിറ്റ് കൂടുതൽ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്തെല്ലാം നമ്മൾ ലോ ടു മീഡിയത്തിലാണ് ഫ്ലെയിം വെക്കേണ്ടത്. കണ്ടോ, പാവയ്ക്ക ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലതുപോലെ വെന്തിട്ട് ഇങ്ങനെ പാവയ്ക്ക നന്നായിട്ട് മൊരിഞ്ഞു വരണം. അതുവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കണം. ഞാൻ ഏകദേശം 1 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അധികം പുളിയുള്ള തൈര് എടുക്കേണ്ട. ഒരു പോർക്ക് കൊണ്ട് തന്നെ അതിൻ്റെ കട്ടയൊക്കെ നല്ലതുപോലെ ഉടച്ചെടുത്ത ശേഷം ആ തൈര് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം, ഇല്ലെങ്കിൽ തൈര് വല്ലാതെ പെട്ടെന്ന് തിളച്ചു പോകും. ഇത് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. തൈര് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തൈരൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. തൈരിൽ നിറച്ച് ആവി വന്നു കഴിയുമ്പോൾ നമുക്ക് തീ ഓഫാക്കാം. തിളയ്ക്കാനായിട്ട് സമ്മതിക്കരുത്. ഈ കറി റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു 15 മിനിറ്റ് സമയം മതി ഈ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പാവയ്ക്കൊക്കെ ഒട്ടും കയ്പൊന്നുമില്ല, വളരെ ടേസ്റ്റാണ്. ചോർന്ന് കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പം ഇനി മറ്റൊരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ വീണ്ടും വരാം. താങ്ക് യു.